ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ശ്രദ്ധേയമായ വ്യക്തിത്വമാണ് അബുൽ കലാം ആസാദ് അഥവാ മൗലാന അബുൽ കലാം മുഹിയുദ്ദീൻ അഹമ്മദ്. ഇന്ത്യയുടെ സമ്പത്ത് ബാങ്കുകളിലല്ല സ്കൂളുകളിലാണെന്ന് പറഞ്ഞ അബുൽ കലാം ആസാദ് കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നൽകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പൂർണ്ണ ബോധവാനായിരുന്നു. സാർവത്രികവും സൗജന്യവുമായ പ്രാഥമിക വിദ്യാഭ്യാസം, സാങ്കേതികത, സാക്ഷരത എന്നിവ ഇന്ത്യയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളായി കണ്ട രാജ്യത്തിന്റെ ആ നേട്ടങ്ങൾ കൈവരിക്കാൻ അദ്ദേഹം അക്ഷീണം പ്രവർത്തിച്ചു. ഇദ്ദേഹത്തിന്റെ ജന്മദിനം ദേശീയ വിദ്യാഭ്യാസ ദിനമായി കൊണ്ടാടുന്നു. രാജ്യത്തിന്റെ വികസനം പൂർണ്ണമാകുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. 1946 നിലവിൽ വന്ന ഇടക്കാല മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. 1958 മരണം വരെ തൽസ്ഥാനത്ത് തുടർന്നു. മൗലാന അബുൽ കലാം ആസാദ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോഴാണ് 1953 UGC അഥവാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന് രൂപം നൽകിയത്. 1956 ഔദ്യോഗികമായി UGC നിലവിൽ വന്നു. സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ നിയമിച്ചതും ഓൾ ഇന്ത്യ കൗൺസിൽ ഫോർ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ സ്ഥാപിച്ചതും അദ്ദേഹമാണ്. വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല കലാ സാംസ്കാരിക രംഗത്തും അദ്ദേഹത്തിന്റെ പരിഷ്കരണങ്ങൾ എത്തി. 1953 രൂപം കൊണ്ട സംഗീത നാടക അക്കാദമിയും ലളിതകലാ അക്കാദമിയും അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തലയുയർത്തി നിൽക്കുന്ന IIT എന്ന ആശയവും ആ പേരും മൗലാന അബുൽ കലാം ആസാദിന്റെ സംഭാവനയാണ്. ഇസ്ലാം മതത്തെക്കുറിച്ചും ഗ്രന്ഥങ്ങളെക്കുറിച്ചും ആഴത്തിൽ അവഗാഹം നേടിയ മതപണ്ഡിതനായിരുന്നു അദ്ദേഹം. തർജുമാനുൽ ഖുർആൻ അദ്ദേഹത്തിന്റെ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥമാണ്. അറബിക്, ഇംഗ്ലീഷ്, ഉർദു, ഹിന്ദി, പേർഷ്യൻ, ബംഗാളി തുടങ്ങിയ ഭാഷകൾ അദ്ദേഹത്തിന് വശമുണ്ട്. അബുൽ കലാം എന്ന പേരിനെ അനർത്ഥമാക്കും വിധം നല്ല ഒരു തർക്കശാസ്ത്ര വിദ്വാൻ കൂടിയാണ് അദ്ദേഹം. ആസാദ് എന്നത് അദ്ദേഹത്തിന്റെ തൂലികാ നാമമാണ്. 1888 നവംബർ 11 ഇസ്ലാമിക പുണ്യനഗരമായ മക്കയിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. മാതാവ് അറബ് വംശജയാണ്. ബംഗാളിയായ പിതാവ് ഇന്ത്യ വിട്ട് മക്കയിൽ കുടിയേറിപ്പാർത്തു. അവിടെ വെച്ച് വിവാഹിതനായ അദ്ദേഹം ആസാദിന് 2 വയസ്സുള്ളപ്പോൾ പിതാവ് കുടുംബസമേതം ഇന്ത്യയിലേക്ക് മടങ്ങി. ശിഷ്യഗണങ്ങളുടെയും സുഹൃത്തുക്കളുടെയും നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം കൽക്കട്ടയിൽ താമസമാക്കി. മകന് പാശ്ചാത്യ വിദ്യാഭ്യാസം നൽകുന്നതിന് ഖൈറുദ്ദീന് താല്പര്യമുണ്ടായിരുന്നില്ല. പാരമ്പര്യമനുസരിച്ചുള്ള മതവിദ്യാഭ്യാസമാണ് ആസാദിന് ലഭിച്ചത്. അറബി, ഉറുദു, പേർഷ്യൻ ഭാഷകളും വിശുദ്ധ ഖുർആനും ഹദീസും വീട്ടിൽ വെച്ച് പഠിച്ചു. വിവിധ വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിന് അതത് വിഷയങ്ങളിൽ പ്രഗത്ഭരായ അധ്യാപകരെയാണ് നിയമിച്ചിരുന്നത്. 16 വയസ്സ് തികയുന്നതിനു മുമ്പേ അബുൽ കലാമിന്റെ വിദ്യാഭ്യാസം പൂർത്തിയായി. ഈ വിദ്യാഭ്യാസം കൊണ്ട് തൃപ്തി വരാതെ അദ്ദേഹം പരന്ന വായനാലോകത്തേക്ക് പ്രവേശിച്ചു. ഈ വായനകളിലൂടെയാണ് അലിഗഡ് പ്രസ്ഥാന നായകൻ സർ സയ്യിദിന്റെയും ഈജിപ്ഷ്യൻ ചിന്തകനായ മുഹമ്മദ് അബ്ദുവിന്റെയും വിദ്യാഭ്യാസ നവീന ചിന്താ കാഴ്ചപ്പാടുകളുമായി അദ്ദേഹം പരിചയപ്പെടുന്നത്. വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പറ്റിയുള്ള സർ സയ്യിദിന്റെ കാഴ്ചപ്പാടുകൾ ആസാദിൽ പുത്തനുണർവുണ്ടാക്കി. മറ്റൊരാളുടെ സഹായത്തോടെ ഇംഗ്ലീഷ് അക്ഷരമാല സ്വായത്തമാക്കിയ അദ്ദേഹം ഡിക്ഷണറികളുടെ സഹായത്തോടെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കാൻ ആരംഭിച്ചു. 11 വയസ്സിൽ കവിതകൾ എഴുതി തുടങ്ങിയ ആസാദിന്റെ കവിതകൾ വിവിധ പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. കാറ്റും കോളും നിറഞ്ഞതായിരുന്നു ആസാദിന്റെ കുടുംബ ജീവിതം. 1899 ആസാദിന്റെ 11 വയസ്സിൽ മാതാവ് മരണപ്പെട്ടു. ഈ ദുഃഖത്തിൽ നിന്ന് കരകയറുന്നതിനിടയിൽ 1906 ആസാദിന്റെ ജ്യേഷ്ഠനും മരിച്ചു. മൂത്ത മകന്റെ അകാല വിയോഗം സ്നേഹസമ്പന്നനായ പിതാവിന്റെ മനസ്സിൽ കടുത്ത ആഘാതമാണ് സൃഷ്ടിച്ചത്. തുടർന്ന് അധികകാലം അദ്ദേഹം ജീവിച്ചില്ല. 1909 ആസാദിന്റെ പിതാവും മരണപ്പെട്ടു. ആസാദിന് 13 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ വിവാഹം നടന്നു. പിതാവായ ഖൈറുദ്ദീന്റെ അനുയായി ആഫ്താബുദ്ദീന്റെ മകൾ സുലൈഖയായിരുന്നു വധു.
സ്കൂൾ വിദ്യാഭ്യാസം ലഭിച്ചിരുന്ന സുലൈഖ ബുദ്ധിമതിയും സ്നേഹസമ്പന്നയും അറബി, ഉറുദു, പേർഷ്യൻ ഭാഷകൾ അറിയുന്നവളുമായിരുന്നു. ഭർത്താവിന്റെ നിരന്തരമായ ജയിൽ ജീവിതത്തിൽ തികഞ്ഞ ഏകാന്തതയായിരുന്നു അവർ അനുഭവിച്ചത്. ഏകമകൻ 4 വയസ്സുള്ളപ്പോൾ അന്തരിച്ചു. അക്രമത്തിനും അനീതിക്കുമെതിരെ തൂലിക പടവാളാക്കി പ്രവർത്തിച്ചു. ഖിലാഫത്ത് പ്രക്ഷോഭത്തിന്റെ മുൻനിര നേതാക്കളിലൊരാളായ വേളയിൽ ഗാന്ധിയുമായി അടുത്തിടപഴകി. അദ്ദേഹത്തിന്റെ ഓർമ്മശക്തി അത്ഭുതകരമാണ്. വിവിധ വിഷയങ്ങളിൽ അദ്ദേഹത്തിനുള്ള അറിവ് വിശ്വവിജ്ഞാന കോശത്തിന് സമാനമാണ്. 1912 അൽ ഹിലാൽ എന്ന ഉറുദു വാരിക ആരംഭിച്ചു. ആ വാരിക ബ്രിട്ടീഷുകാരുടെയും മുസ്ലിം യാഥാസ്ഥിതികരെയും വിരളി പിടിപ്പിച്ചു. 1915 പത്രം കണ്ടുകെട്ടി. പക്ഷേ അദ്ദേഹം അടങ്ങിയിരുന്നില്ല. 5 മാസത്തിനകം അൽ ബലാഖ് എന്ന പേരിൽ മറ്റൊരു പത്രം തുടങ്ങി. 1916 സർക്കാർ നാടുകടത്തി. 3 വർഷക്കാലം റാഞ്ചിയിൽ കരുതൽ തടവുകാരനായി. അവിടെയും തന്റെ മഹത്തായ ദൗത്യ നിർവഹണം തുടർന്നു. മൗലാന അബുൽ ഹസൻ അലി നദവി പറഞ്ഞു, അക്കാലത്ത് ആസാദിന്റെ തൂലികയിൽ നിന്നു തീർന്നു വീണത് അക്ഷരങ്ങളായിരുന്നില്ല, അഗ്നിസ്ഫുലിംഗങ്ങളായിരുന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്തെ അതിശക്തമായി പിന്താങ്ങിയിരുന്നതിന്റെ പേരിലും 1921 മാർച്ച് മാസത്തിൽ ലാഹോറിലെ ഷാഹി മസ്ജിദിൽ ചെയ്ത പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിലും 1921 ഡിസംബറിൽ ആസാദ് ബന്ധനസ്ഥനാക്കപ്പെട്ടു. 1920 മുതൽ 1945 കാലയളവിൽ നിരവധി തവണ ആസാദിന് ജയിലിൽ കഴിയേണ്ടി വന്നു. 1923 35-ാം വയസ്സിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആസാദ് 1936-ലും 1940-ലും വീണ്ടും കോൺഗ്രസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1942 ക്വിറ്റ് ഇന്ത്യ പ്രമേയം അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ മൗലാന ആസാദ് ആയിരുന്നു. മരണാനന്തര ബഹുമതിയായി 1992 രാജ്യം ഭാരതരത്നം നൽകി ആദരിച്ചു. തന്റെ 69-ാം വയസ്സിൽ 1958 ഫെബ്രുവരി 22-ാം തീയതി മൗലാന അബുൽ കലാം ആസാദ് ഈ ലോകത്തോട് വിട പറഞ്ഞു. പിറ്റേ ദിവസം പാർലമെന്റിൽ നെഹ്റു ചെയ്ത അനുശോചന പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു, മഹാന്മാർ എത്രയെങ്കിലും നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്, മേലിലുണ്ടാവുകയും ചെയ്യും. എന്നാൽ മൗലാന ആസാദ് പ്രതിനിധീകരിച്ചിരുന്ന ആ പ്രത്യേക മഹത്വം ഇനി ഇന്ത്യയിലോ മറ്റൊരിടത്തോ കാണുക പ്രയാസമായിരിക്കും. അപാരമായ ബുദ്ധിയായിരുന്നു അദ്ദേഹത്തിന്റേത്. ഏതൊരു പ്രശ്നത്തിന്റെയും കാതൽ കണ്ടുപിടിക്കാനുള്ള അത്ഭുത ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. നെഹ്റുവിനെ പോലെ അബുൽ കലാമിനെ അടുത്തറിഞ്ഞിരുന്നവർ ആരുമുണ്ടായിരുന്നില്ല. മൗലാന അബുൽ കലാം ആസാദിനെ കുറിച്ച് പറഞ്ഞ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഫൈസി ഫാബ്സിന്റെ പുതിയൊരു വീഡിയോവുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.